നമ്മുടെ സഹായികളാണ് എല്ലാവരും ഓടെല്ലാം ക്ലീൻ ചെയ്തിട്ട് വീടിൻ്റെ അടുത്തോട്ട് കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാവരും വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ല പുതുതലമുറകളും ഉണ്ട് നമ്മുടെ നാട്ടിലൊക്കെ. ഇന്നലെ പട്ടിയടിക്കലും കഴുക്കോല കെട്ടലും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തോടെ നമ്മളത് മേഖല കംപ്ലീറ്റ് ആകും. ഇതാണ് അവൻ്റെ കുഞ്ഞടുക്കള. 6-7 പേരൊക്കെ താമസിച്ച ഒരു കുഞ്ഞു വീടാണിത്. ഫ്രണ്ട് ഭാഗത്ത് 1-2 പട്ടിയും കൂടെ അടിക്കണ്ടായിരുന്നു. അതും കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം ഞങ്ങൾ റെസ്റ്റ് എടുക്കാൻ നിന്നു. എല്ലാം മേടിക്കാൻ അടുത്ത വീട്ടിൽ പോയപ്പോൾ അവർ തന്നാണ് ഈ ചാമ്പയ്ക്ക. ആ വീട്ടിൽ 1-2 തെങ്ങ് നിൽക്കുന്നുണ്ടായിരുന്നു. അതിൽ നല്ല കരിക്കുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇട്ട് കുടിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ. അപ്പോൾ നമ്മൾ ഓരോന്ന് തോട്ടി വെച്ച് ഇട്ട് കുടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കരിക്ക് കുടിച്ചിട്ടുള്ള എൻ്റെ പണിയാണത്. അതിന് മുകളിലുള്ള കുറേ ചീമക്കൊന്ന മരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വെട്ടിത്തരുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ കയറിയിട്ട് എല്ലാം വെട്ടിക്കൊടുത്തു. അപ്പോസ് താഴെ വീണ കമ്പെല്ലാം മാറ്റുന്നുണ്ട്. എൻ്റെ ഇടയിൽ മടാൾ ഇതുപോലെ പൊട്ടും ചെയ്തു. ഇതാണ് അമ്മിക്കല്ല്. ഇനി കുറച്ചുകൂടെ കാലം കഴിഞ്ഞ് ഇതൊരു റയർ പീസാകാൻ പോണ ഒരു സാധനമാണ് ഇതൊക്കെ. പിന്നെ അത് ഫുള്ള് മൺകട്ട വെച്ചിട്ടുണ്ടാക്കിയ ഒരു വീടാണിത്. ഇങ്ങനെ പല ഇടത്തായിട്ട് ഇതുപോലെ ചെറിയ തേനീച്ചക്കൂടകളുണ്ട്. ഇതായിട്ട് പൊളിച്ചു പറഞ്ഞ് ചെറിയ തേൻ കിട്ടും. പക്ഷെ അങ്ങനെ പൊളിച്ചു പറഞ്ഞാൽ നമ്മൾ വീടും കയറ്റി കൊടുക്കേണ്ടി വരും. അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഓട് വെക്കാറായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാം ക്ലീൻ ചെയ്ത ഓടകളെല്ലാം ഇതുപോലെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ പാസ് ചെയ്ത് കൊടുക്കൊണ്ട് നമ്മൾ പെട്ടെന്ന് കഴിയുന്നുണ്ട്. പണ്ടത്തെ കാലത്തെല്ലാം പറഞ്ഞു വെച്ചാൽ ഈ മഴക്കാലത്തിന് മുന്നേ ഇതുപോലെ പൊളിച്ചു മേയൽ പതിവാണ് നമ്മുടെ നാട്ടിൻ പ്രദേശത്തെല്ലാം. ഇപ്പോൾ പറഞ്ഞു വെച്ചാൽ അങ്ങനെ അത് കാണാറില്ല. ഇപ്പോഴാണെങ്കിലും ഈ കഴുക്കൊലെല്ലാം മാറ്റിയിട്ട് സ്റ്റീലിൻ്റെയാണ് വെക്കാറ്. അങ്ങനെ ഏറെക്കുറെ നമ്മുടെ മുൻഭാഗത്തെ ഓടെല്ലാം വെച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത് അടുക്കളയുടെ സൈഡിൽ അവർ ഷീറ്റ് ആയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ മാറ്റി വെച്ചു. അങ്ങനെ നമ്മൾ മുൻഭാഗത്തെ ഒരുവിധം ഓടെല്ലാം വെച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഷീറ്റും നമ്മൾ വെച്ചു സൈഡിൽ. ഇനി സൈഡിലൊക്കെ നമ്മൾ ഇതുപോലെ മാറ്റി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതുപോലെ ഒരുപാട് ഓട് പഴയ അടുത്തുള്ള വീട്ടിൽ നിന്നൊക്കെ കിട്ടി. അതുകൊണ്ട് നമുക്കൊന്നും വാങ്ങേണ്ടി വന്നില്ല. മുമ്പ് ഇതിലൊന്നും ഓടൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം പൊട്ടിപ്പൊളിഞ്ഞിട്ട് അങ്ങനെയുള്ള അവസ്ഥയായിരുന്നു. അവർക്ക് നേരെ കിടക്കാനൊന്നും പറ്റിയിരുന്നില്ല. മഴ പെയ്യുമ്പോഴൊക്കെ അവർ വേറെ അടുത്തുള്ള വീട്ടിലൊക്കെ ആയിരുന്നു കിടന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ആ വീടിൻ്റെ ഉൾവശം. ചെറിയ 2 ബെഡ്റൂമുണ്ട്, ഒരു ചെറിയൊരു അടുക്കള, ചെറിയൊരു ഹാളും കൂടെ ആയിട്ട്. പണ്ടൊക്കെ ഒരുപാട് പേര് താമസിച്ചൊരു വീടാണിത്. താഴെ എല്ലാം പൊടിയും ഇതൊക്കെ ആയിട്ട് നന്നായിട്ട് വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഇതിന് ശേഷം അടിച്ച് ക്ലീനാക്കി കൊടുത്തിട്ടേ പോകുള്ളൂ. അങ്ങനെ ഫ്രണ്ടും ബാക്കെല്ലാം ഓട് വെക്കൽ കഴിഞ്ഞു. ഇനി മുക്കോട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതും കൂടെ വെച്ചാൽ ഏകദേശം കംപ്ലീറ്റ് ആയി. നമ്മൾ ഉള്ളിലൊക്കെ അടിച്ചു വരുന്നുണ്ട് കുറച്ച് പേര്. അപ്പോൾ അതെല്ലാം കംപ്ലീറ്റ് ആയി സെറ്റാവും വീട്. മഴക്കാറ് നന്നായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര വൈകിയാലും തീർക്കാനുള്ള ഒരു പ്ലാനിലായിരുന്നു. അപ്പോൾ 7-8 മണി വരെ ആയി നമ്മുടെ മുഴുവൻ പണി കംപ്ലീറ്റ് ആവാൻ. അങ്ങനെ ഈ ഒരു ചെറിയ പണിക്ക് തന്നെ ചെറിയൊരു എമൗണ്ട് ചിലവായി. അപ്പോൾ അതെല്ലാം നമ്മളടുത്തുള്ള നല്ല മനസ്സുള്ളവർ ചെറിയ രീതിയിൽ സഹായിച്ചിട്ട് നമ്മൾ അടിപൊളിയായിട്ട് ചെയ്തു പോകും. എൻ്റെ ഇടയിൽ ഉള്ളി കിട്ടിയപ്പോൾ ഞാൻ ഉണ്ടാക്കിയ വീടാണ് ഈ കാണുന്നത്. ഇതുപോലെ 3-4 വീടുണ്ടാക്കിയപ്പോഴേക്കും ഉള്ളിയുടെ മൂർച്ച ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരൊക്കെ അത്യാവശ്യം നല്ല ഹാപ്പി ആയിട്ടാണ് പണിയെടുത്തായിരുന്നു. അവർക്ക് നല്ല സന്തോഷമായിരുന്നു. അത്യാവശ്യം നല്ല പണിയുണ്ട്. ഈ ഓട് ഇങ്ങനെ ഏറ്റി കൊണ്ടുവന്ന് വയ്ക്കുക എന്ന് വെച്ചാൽ ചില്ലറ പണിയല്ല. പക്ഷേ ഇവർ അടിപൊളിയായിട്ട് ചെയ്തു. ഇവർ മാത്രമല്ല ഞങ്ങളും.